വധുവിനോട് ബാലാമണിയമ്മ, കഥനം വിജയൻ കനകത്ത്. വിചിത്രങ്ങളായ വിധാനങ്ങൾ, സുഗന്ധങ്ങൾ, സംഗീതങ്ങൾ മുതലായി സർവേന്ദ്രിയ ആഹ്ലാദകങ്ങളായ സമ്പൽ സാമഗ്രികളോടുകൂടി ബന്ധുജനങ്ങളാൽ ആഘോഷിക്കപ്പെടാറുള്ള വിവാഹോത്സവങ്ങൾക്കപ്പുറം വല്ലാത്ത ചില വൈപരീത്യങ്ങളാണല്ലോ പലർക്കും പലപ്പോഴും അനുഭവപ്പെടാറുള്ളത്. ആ വൈവാഹിക ചടങ്ങുകളെല്ലാം നമ്മെ ഒരപകടത്തിൽ കൊണ്ടു ചാടിക്കാനുള്ള വെറും പ്രലോഭന ചതികൾ മാത്രമായിരുന്നു എന്നു തന്നെയും നാം വിചാരിച്ചു പോകുന്നു. എന്നാൽ വധൂവരന്മാർ ആ ഉത്സവത്തിന്റെ ഉത്തമ സാരങ്ങളെ ബുദ്ധിപൂർവം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജീവിതയാത്ര തുടരുന്നതെങ്കിൽ ഒരിക്കലും പശ്ചാത്തപിക്കാൻ ഇടവരില്ലെന്ന അർത്ഥത്തിൽ കവി വധൂജനങ്ങൾക്കായുള്ള തന്റെ വിവാഹമംഗളം പാടുന്നു. പ്രേമാരാധനയും ത്യാഗശീലവും സ്വധർമ്മനിഷ്ഠയുമാണ് ദാമ്പത്യത്തിലെ വിജയരഹസ്യം എന്നുപദേശിക്കുന്നു. ധന്യയായി സോദരി ഭവ്യത ഗാർഹസ്ത്യ ധർമ്മത്തെ സാദരം കൈക്കൊള്ളും നീ. ഇന്നത്തെ സന്ധ്യതൻ പൊന്നണി വാതിലിൻ പിന്നിലായി നിന്നെയും കത്തു നിൽപ്പൂം. പുത്തനായ അത്ഭുതമാകിയ പാരുന്നു പുഷ്കര പൂർണ്ണിന്ദു ജ്യോതിർമയം. ഇങ്ങു നിൻ കാൽക്കീഴിൽ കല്യാണപ്പന്തലിൽ ഞങ്ങൾ പൂമ്പട്ടു വിരിച്ചിരിപ്പൂ. അന്ത നിൻ കൈകതൻ പട്ടു വിരിക്കേണ്ടും പന്ഥാവിലേക്കുള്ള കീഴ്പടവിൽ. നിശ്ചല മുൻമുഖം ചൂടുന്നു ദീപങ്ങൾ അസ്മദ്വിചിന്തകൾ പോലെ നിന്നെ. എന്നെന്നും മങ്ങാത്ത ദീപത്തെ കത്തിപ്പാനെന്നും ഖുദാത്മാവിൻ ആശിസ്സേകാൻ. ഇച്ചൊരു വേളയിൽ പൂമാസക്കാറ്റാകും ഉച്ഛ്വാസം പൊങ്ങുന്ന പൂവിൻ നെഞ്ചിൽ. മല്ലികപ്പൂക്കളാൽ അല്ലണിയിച്ചൊരു മംഗല്യമാല്യങ്ങൾ മിന്നിടുമ്പോൾ ധീമതി ചാർത്തിപ്പൂ ഞങ്ങൾ നിന്നെത്തിമേൽ പ്രേമ സാമ്രാജ്യ ജയതിലകം. പിന്നെയും പിന്നെയും രഞ്ജിതമാക്കട്ടെ പൊന്നുഷസ്സോരൊന്നും വന്നിതീനെ. പ്രേയാന്റെ വക്ഷസ്സിൽ പ്രേമാർദ്ര ചിത്തയായി നീ ഇന്നു ചാർത്തിയ മാല പോലെ. നിർമ്മല സ്നിഗ്ധ സുഗന്ധിയായി തീരട്ടെ ധർമ്മജ്ഞ ഭാവിയിൽ ജീവിതം ദേ. ഏതൊന്നു തേനോലും രാഗവികാസത്തെ ഭൂതാത്മാകർച്ചനാ പുഷ്പമാക്കി. കല്യാണവേദിയെ സ്വാർത്ഥ സമാഹുതി കല്യമാമധ്വരാശാലയാക്കി. രമ്യ ദാമ്പത്യത്തെ ആത്മോൽഗതിക്കുറ്റ നന്മണി സോപാന ഭേദമാക്കി. ഭാരത സ്ത്രീകളൻ പ്രൗഢതപശക്തി സാരമതുന്നിദ്രമാക നിന്നിൽ.